പ്ലസ് ടു സോഷ്യോളജി ഓൺലൈൻ ക്ലാസ്സിലേക്ക് പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്വാഗതം. പ്ലസ് ടു സോഷ്യോളജിയിലെ അവസാനത്തെ പാഠഭാഗം സോഷ്യൽ മൂവ്മെൻറ്റ്സ്, സാമൂഹിക പ്രസ്ഥാനങ്ങൾ എന്ന പാഠഭാഗമാണ് നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ളത്. സമൂഹത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടി നിലകൊള്ളുന്ന പ്രസ്ഥാനങ്ങൾക്കാണ് സാമൂഹിക പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. അതായത് ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ടു ബ്രിങ് ഡിസൈറബിൾ ചേഞ്ചസ് ഇൻ സൊസൈറ്റി ആർ കോൾഡ് സോഷ്യൽ മൂവ്മെൻറ്റ്സ്. അഭിലഷണീയമായ, അതായത് ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടി ജനങ്ങൾ നടത്തുന്ന കളക്റ്റീവ് അറ്റംപ്റ്റ്സ്, കൂട്ടായ പ്രവർത്തനങ്ങൾക്കാണ് സാമൂഹിക പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. ചൂഷണവും അനാചാരങ്ങളും നിലനിൽക്കുന്ന സമൂഹത്തിൽ മാറ്റങ്ങൾക്ക് വേണ്ടി ഈ സാമൂഹിക പ്രസ്ഥാനങ്ങൾ പ്രയത്നിക്കുന്നു. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന പല അവകാശങ്ങളും ഒരു കാലത്ത് നമുക്ക് ലഭിച്ചിരുന്നില്ല. ദി സോഷ്യൽ മൂവ്മെൻറ്റ്സ് ഹാവ് ഷേപ്ഡ് ദി വേൾഡ് വി ലിവ് ഇൻ. നാം ജീവിക്കുന്ന ഇന്നത്തെ ഈ ലോകത്തെ ഈ രൂപത്തിൽ മാറ്റിയെടുത്തത് സാമൂഹിക പ്രസ്ഥാനങ്ങളാണ്. ദി റൈറ്റ് ടു വോട്ട്, വോട്ടവകാശം, നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അവകാശമാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. ദി വോട്ടിംഗ് റൈറ്റ് വാസ് ഡെനൈഡ് ടു ദി ഇന്ത്യൻസ് ഡ്യൂറിംഗ് ദി ബ്രിട്ടീഷ് കൊളോണിയൽ റൂൾ. കൊളോണിയൽ ഭരണകാലത്ത് ഇന്ത്യക്കാർക്ക് വോട്ടവകാശം ലഭിച്ചിരുന്നില്ല. ഈവൻ ഇൻ ബ്രിട്ടൻ വോട്ടിംഗ് പവർ വാസ് ലിമിറ്റഡ്. നോട്ട് എവറി വൺ വാസ് അലോഡ് ടു വോട്ട്. ബ്രിട്ടനിൽ പോലും എല്ലാവർക്കും വോട്ടവകാശമുണ്ടായിരുന്നില്ല. വർക്കേഴ്സ് ആൻഡ് വിമൺ ഹാഡ് നോ വോട്ടിംഗ് റൈറ്റ്. തൊഴിലാളികൾ, സ്ത്രീകൾ തുടങ്ങിയവർക്കൊന്നും വോട്ടവകാശമുണ്ടായിരുന്നില്ല. ഒരു നിശ്ചിത സമ്പത്ത് കൈവശമുള്ളവർക്ക് മാത്രമായിരുന്നു വോട്ടവകാശം ലഭിച്ചിരുന്നത്. എന്നാൽ 1830കളിൽ ഇംഗ്ലണ്ടിലെ തൊഴിലാളികൾ വോട്ടവകാശം ഉൾപ്പെടെയുള്ള അവകാശങ്ങൾ നേടുന്നതിന് വേണ്ടി ഒരു സാമൂഹിക പ്രസ്ഥാനം ആരംഭിച്ചു. ഇത് ചാർട്ടിസ്റ്റ് പ്രസ്ഥാനം എന്നറിയപ്പെടുന്നു. ഈ പ്രസ്ഥാനം വോട്ടവകാശങ്ങൾ പോലെയുള്ള പല ആവശ്യങ്ങളും മുന്നോട്ട് വെച്ചു. ഈ പ്രസ്ഥാനം ഗവൺമെൻറ്റിന് നിവേദനങ്ങൾ സമർപ്പിച്ചുവെങ്കിലും ഗവൺമെൻറ് അത് പരിഗണിച്ചില്ല. ഇറ്റ് വാസ് ഓൺലി ആഫ്റ്റർ വേൾഡ് വാർ ഫസ്റ്റ് ദാറ്റ് ഓൾ മെൻ ഓവർ 21 ഗോട്ട് ദി റൈറ്റ് ടു വോട്ട്. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം മാത്രമാണ് 21 വയസ്സിന് മുകളിലുള്ള പുരുഷന്മാർക്ക് വോട്ടവകാശം ലഭിച്ചത്. സ്ത്രീകൾക്ക് വോട്ടവകാശം ലഭിച്ചുവെങ്കിലും അതിൽ പല പരിമിതികളും ഉണ്ടായിരുന്നു. ജാതി വിവേചനങ്ങളും ലിംഗവിവേചനങ്ങളും അവസാനിച്ചത് 19-ാം നൂറ്റാണ്ടിൽ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ നടത്തിയ പോരാട്ടത്തിലൂടെയാണ്. അതുപോലെ തന്നെ ദി നാഷണലിസ്റ്റ് മൂവ്മെൻറ്റ് ഇൻ ഇന്ത്യ ബ്രോട്ട് അസ് ഇൻഡിപെൻഡൻസ് ഫ്രം കൊളോണിയൽ റൂൾ ഇൻ 1947. 1947 നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത് ദേശീയ പ്രസ്ഥാനമാണ്. ഇങ്ങനെ സാമൂഹിക പ്രസ്ഥാനങ്ങൾ സമൂഹത്തിൽ പല മാറ്റങ്ങളും കൊണ്ടുവരുന്നു. എന്നാൽ സോഷ്യൽ മൂവ്മെൻറ്റ്സ് നോട്ട് ഓൺലി ചേഞ്ച് സൊസൈറ്റീസ്, ദേ ഓൾസോ ഇൻസ്പയർ അതർ സോഷ്യൽ മൂവ്മെൻറ്റ്സ്. സമൂഹങ്ങളിൽ മാറ്റം വരുത്തുക മാത്രമല്ല സാമൂഹിക പ്രസ്ഥാനങ്ങൾ ചെയ്യുന്നത്, മറ്റു പ്രസ്ഥാനങ്ങൾക്ക് പ്രചോദനമേകുകയും ചെയ്യുന്നു. അടുത്തതായി ഫീച്ചേഴ്സ് ഓഫ് സോഷ്യൽ മൂവ്മെൻറ്റ്സ്, സാമൂഹിക പ്രസ്ഥാനങ്ങളുടെ സവിശേഷതകൾ. സമൂഹത്തിൽ ഉയർന്നു വരുന്ന സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ സവിശേഷതകളാണ് ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത്. സസ്റ്റെയിൻഡ് കളക്റ്റീവ് ആക്ഷൻ. സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ് സുസ്ഥിരവും സംഘടിതവുമായ പ്രവർത്തനം. അതായത് സ്പോണ്ടേനിയസ് ഐസൊലേറ്റഡ് ആൻഡ് ഡിസോർഗനൈസ്ഡ് പ്രൊട്ടസ്റ്റ് കനോട്ട് ബി കോൾഡ് എ സോഷ്യൽ മൂവ്മെൻറ്റ്. പെട്ടെന്നുണ്ടാവുന്ന അസംഘടിതമായ പ്രതിഷേധങ്ങൾക്ക് സാമൂഹിക പ്രസ്ഥാനം എന്ന് പറയാൻ കഴിയില്ല. അതുപോലെ തന്നെ മറ്റൊരു സവിശേഷതയാണ് ഓർഗനൈസേഷൻ, ലീഡർഷിപ്പ് ആൻഡ് സ്ട്രക്ചർ. സാമൂഹിക പ്രസ്ഥാനമാകുമ്പോൾ അതിന് സംഘാടനം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നേതൃത്വവും ഒരു ഘടനയും നിർബന്ധമാണ്. ഈ സംഘാടനവും നേതൃത്വവും ഘടനയും സാമൂഹിക പ്രസ്ഥാനങ്ങളെ തീരുമാനങ്ങൾ എടുക്കുന്നതിനും അത് നടപ്പിൽ വരുത്തുന്നതിനും സഹായിക്കുന്നു. അതായത് സംഘടനാ സ്വഭാവമില്ലാതെ താൽക്കാലികമായി ഉയർന്നു വരുന്ന പ്രതിഷേധങ്ങൾക്ക് സാമൂഹിക പ്രസ്ഥാനങ്ങൾ എന്ന് പറയില്ല. മറ്റൊരു സവിശേഷതയാണ് ഷെയർഡ് ഒബ്ജക്റ്റീവ്സ് ആൻഡ് ഐഡിയോളജീസ്, പൊതുവായ ലക്ഷ്യങ്ങളും പ്രത്യയശാസ്ത്രവും. ഈ പൊതുവായ ലക്ഷ്യങ്ങളും പ്രത്യയശാസ്ത്രവുമാണ് ജനങ്ങളെ സാമൂഹിക പ്രസ്ഥാനങ്ങളിലേക്ക് ആകർഷിക്കുന്നത്. ജനറൽ അപ്രോച്ച് ടുവാർഡ് ചേഞ്ചസ്, മാറ്റങ്ങളോടുള്ള പൊതു സമീപനം എന്നത് സാമൂഹിക പ്രസ്ഥാനങ്ങളുടെ മറ്റൊരു സവിശേഷതയാണ്. പൊതുവായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് പലപ്പോഴും സാമൂഹിക പ്രസ്ഥാനങ്ങൾ ഉയർന്നു വരുന്നത്. ആദ്യകാലത്ത് ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഒരു
അനാചാരമായിരുന്നു സതി. ഈ സതി അവസാനിപ്പിക്കുന്നതിന് വേണ്ടി രാജാറാം മോഹൻ റോയിയുടെ നേതൃത്വത്തിൽ ബ്രഹ്മസമാജം ഉയർന്നു വന്നു. ഇത് സാമൂഹിക പ്രസ്ഥാനത്തിൻ്റെ ഒരു ഉദാഹരണമാണ്. കൗണ്ടർ മൂവ്മെൻറ്റ്സ്, എതിർ പ്രസ്ഥാനങ്ങൾ. സാമൂഹിക പ്രസ്ഥാനങ്ങൾ ഉയർന്നു വരുമ്പോൾ അതിനെതിരായി ഉയർന്നു വരുന്ന പ്രസ്ഥാനങ്ങൾക്കാണ് എതിർ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. ദീസ് മൂവ്മെൻറ്റ്സ് ഡു നോട്ട് വാണ്ട് ടു ചേഞ്ച് ദി എക്സിസ്റ്റിംഗ് സിറ്റുവേഷൻ. ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങൾ നിലവിലുള്ള അവസ്ഥയിൽ നിന്നും മാറ്റം ആഗ്രഹിക്കുന്നില്ല. ഇതിനൊരു ഉദാഹരണമാണ്, അതായത് എതിർ പ്രസ്ഥാനത്തിന് ഒരു ഉദാഹരണമാണ് ധർമ്മസഭ. വെൻ രാജാറാം മോഹൻ റോയ് റിവോൾട്ടഡ് എഗെയിൻസ്റ്റ് സതി ആൻഡ് ഫോംഡ് ദി ബ്രഹ്മസമാജ്. രാജാറാം മോഹൻ റോയ് സതിക്കെതിരെ പോരാടുകയും ബ്രഹ്മസമാജം സ്ഥാപിക്കുകയും ചെയ്തപ്പോൾ സതി നിലനിർത്തണം എന്ന് വാദിച്ചവർ ധർമ്മസഭ എന്ന എതിർ പ്രസ്ഥാനം ആരംഭിച്ചു. സ്ത്രീ വിദ്യാഭ്യാസത്തിന് വേണ്ടി ചില സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ നിലകൊണ്ടപ്പോൾ അതിനെതിരെയും ചില എതിർ പ്രസ്ഥാനങ്ങൾ രംഗത്ത് വന്നു. സോഷ്യൽ മൂവ്മെൻറ്റ്സ് മെത്തേഡ്സ് ഓഫ് ആക്ഷൻ, സാമൂഹിക പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തന രീതികൾ. സോഷ്യൽ മൂവ്മെൻറ്റ് ആക്ടിവിറ്റീസ് ഹോൾഡ് മീറ്റിംഗ് ടു മൊബിലൈസ് പീപ്പിൾ അറൌണ്ട് ദി ഇഷ്യൂ ദാറ്റ് ദേ അപ്ഹോൾഡ്. സാമൂഹിക പ്രസ്ഥാനങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പ്രശ്നങ്ങൾക്കൊപ്പം ജനങ്ങളെ അണിനിരത്തുന്നതിന് വേണ്ടി ഇവർ മീറ്റിങ്ങുകൾ സംഘടിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഗവൺമെൻറ്റ്, മാധ്യമങ്ങൾ, പൊതുജനാഭിപ്രായം രൂപപ്പെടുത്തുന്ന മറ്റു ഏജൻസികൾ എന്നിവയെ സ്വാധീനിക്കാനുള്ള പ്രചരണ പരിപാടികളും സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ നടത്തുന്നു. സോഷ്യൽ മൂവ്മെൻറ്റ്സ് ഓൾസോ ഡെവലപ്പ് ഡിസ്റ്റിങ്ക്ട് മോഡ്സ് ഓഫ് പ്രൊട്ടസ്റ്റ്. ദീസ് ഇൻക്ലൂഡ് കാൻഡിൽ ആൻഡ് ടോർച്ച് ലൈറ്റ് പ്രൊസഷൻസ്, യൂസ് ഓഫ് ബ്ലാക്ക് ക്ലോത്ത്, പന്തം കൊളുത്തിയുള്ള പ്രകടനം, കരിങ്കൊടി കാണിക്കൽ പോലെയുള്ള പ്രതിഷേധം പ്രകടിപ്പിക്കുന്നതിനുള്ള വ്യത്യസ്ത മാർഗങ്ങൾ സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ സ്വീകരിക്കുന്നു. സോഷ്യൽ ചേഞ്ച് ആൻഡ് സോഷ്യൽ മൂവ്മെൻറ്റ്സ്, സാമൂഹിക മാറ്റവും സാമൂഹിക പ്രസ്ഥാനങ്ങളും. സോഷ്യൽ ചേഞ്ച് ഈസ് എ കണ്ടിന്യൂസ് ആൻഡ് ഓൺഗോയിങ് പ്രോസസ്. സാമൂഹിക മാറ്റം എന്നത് തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. വ്യക്തികളുടെ കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഫലമായാണ് സാമൂഹിക മാറ്റങ്ങൾ സംഭവിക്കുന്നത്. സാൻസ്ക്രിറ്റൈസേഷൻ ആൻഡ് വെസ്റ്റേണൈസേഷൻ ആർ ദി എക്സാമ്പിൾസ് ഓഫ് സോഷ്യൽ ചേഞ്ച്. സംസ്കൃതവൽക്കരണം, പാശ്ചാത്യവൽക്കരണമെല്ലാം സാമൂഹ്യ മാറ്റത്തിന് ഉദാഹരണങ്ങളാണ്. അതുപോലെ തന്നെ 19th century ഉയർന്നു വന്ന സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ സാമൂഹിക പ്രസ്ഥാനങ്ങളുടെയും ഉദാഹരണമാണ്. സോഷ്യോളജി ആൻഡ് സോഷ്യൽ മൂവ്മെൻറ്റ്സ്, സമൂഹശാസ്ത്രവും സാമൂഹിക പ്രസ്ഥാനങ്ങളും. സാമൂഹിക പ്രസ്ഥാനങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് സോഷ്യോളജി വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. സമൂഹത്തിൽ പലപ്പോഴും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് സാമൂഹിക പ്രസ്ഥാനങ്ങൾ കാരണമായിട്ടുണ്ട്. നമുക്കറിയാം, ദി ഫ്രഞ്ച് റവല്യൂഷൻ ഓഫ് 1789 വാസ് എ സോഷ്യൽ റവല്യൂഷൻ. 1789 നടന്ന ഫ്രഞ്ച് വിപ്ലവം ഒരു സാമൂഹ്യ വിപ്ലവമായിരുന്നു. ദിസ് റവല്യൂഷൻ എയിംഡ് ടു എസ്റ്റാബ്ലിഷ് ലിബർട്ടി, ഇക്വാളിറ്റി ആൻഡ് ഫ്രാറ്റേണിറ്റി. ഫ്രാൻസിൽ നിലനിന്നിരുന്ന രാജഭരണം അവസാനിപ്പിച്ച് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ സ്ഥാപിക്കുന്നതിന് വേണ്ടി ഫ്രഞ്ച് ജനത നടത്തിയ ഒരു വിപ്ലവമായിരുന്നു ഇത്. അതുപോലെ തന്നെ ദി ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ ഇൻ ബ്രിട്ടൻ വാസ് നോട്ട് മെയർലി ആൻ എക്കോണമിക് ആൻഡ് ടെക്നിക്കൽ റവല്യൂഷൻ. ബ്രിട്ടനിലുണ്ടായ വ്യവസായ വിപ്ലവം വെറും സാമ്പത്തിക സാങ്കേതിക വിപ്ലവം മാത്രമായിരുന്നില്ല, ഇതും വലിയ സാമൂഹ്യ മാറ്റത്തിന് കാരണമായിട്ടുണ്ട്. ദി എലൈഡ്സ് കൺസിഡേർഡ് ദീസ് പ്രൊട്ടസ്റ്റ് ആസ് എ മേജർ ത്രെഡ് ടു ദി എക്സിസ്റ്റിംഗ് ഓർഡർ ഓഫ് സൊസൈറ്റി. ഇങ്ങനെ സാമൂഹിക മാറ്റങ്ങൾക്ക് വേണ്ടി ഉയർന്നു വരുന്ന സാമൂഹിക പ്രസ്ഥാനങ്ങൾ നിലവിലുള്ള സാമൂഹിക ക്രമത്തിന് വലിയ ഒരു ഭീഷണിയായിട്ടാണ് ഉപരിവർഗം, അതായത് ഭരണവർഗവും മറ്റും കണ്ടത്. അതായത് സമൂഹത്തിലെ ക്രമസമാധാനം തകർക്കുകയും കുഴപ്പങ്ങളുണ്ടാക്കുകയും ചെയ്യുന്ന ശക്തികളായിട്ടാണ് പലപ്പോഴും സാമൂഹിക പ്രസ്ഥാനങ്ങൾ വിലയിരുത്തപ്പെട്ടത്. ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് തിയറീസ് ഓഫ് സോഷ്യൽ മൂവ്മെൻറ്റ്സ്, സാമൂഹിക പ്രസ്ഥാനങ്ങളെ പറ്റിയുള്ള സിദ്ധാന്തങ്ങൾ. ദി തിയറി ഓഫ് റിലേറ്റീവ് ഡിപ്രവേഷൻ, തിയറി ഓഫ് മാൻകർ ഓൾസൺ, റിസോഴ്സ് മൊബിലൈസേഷൻ തിയറി. ആപേക്ഷിക തിരസ്കരണ സിദ്ധാന്തം, മാൻകർ ഓൾസൻ്റെ സിദ്ധാന്തം, വിഭവ സജ്ജീകരണ സിദ്ധാന്തം എന്നിങ്ങനെ മൂന്ന് സിദ്ധാന്തങ്ങളാണ് നമുക്കിവിടെ ചർച്ച ചെയ്യാനുള്ളത്. ഫസ്റ്റ് വൺ, ദി തിയറി ഓഫ് റിലേറ്റീവ് ഡിപ്രവേഷൻ, ആപേക്ഷിക തിരസ്കരണ സിദ്ധാന്തം. അക്കോർഡിംഗ് ടു ദിസ് തിയറി, സോഷ്യൽ കൺഫ്ലിക്ട് അറൈസസ് വെൻ എ സോഷ്യൽ ഗ്രൂപ്പ് ഫീൽസ് ദാറ്റ് ദയർ കണ്ടീഷൻ ഈസ് വേഴ്സ് ദാൻ അതേഴ്സ് അറൗണ്ട് ഇറ്റ്. ഈ സിദ്ധാന്ത പ്രകാരം സമൂഹത്തിൽ മറ്റുള്ളവരെക്കാൾ മോശമാണ് തങ്ങളുടെ അവസ്ഥ എന്ന് ഒരു വിഭാഗം ചിന്തിക്കുമ്പോഴാണ് സമൂഹത്തിൽ സംഘർഷം ഉയർന്നു വരുന്നത്. സച്ച് ഫീലിങ്സ് മേ ലീഡ് ടു കളക്റ്റീവ് പ്രൊട്ടസ്റ്റ്.
ഈ ചിന്ത കൂട്ടായ പ്രതിഷേധത്തിലേക്ക് നയിക്കുന്നു. ആപേക്ഷിക തിരസ്കരണ സിദ്ധാന്ത പ്രകാരം സമൂഹത്തിലെ ഒരു വിഭാഗത്തിന് അവരുടെ അവസ്ഥ മറ്റുള്ളവരെക്കാൾ മോശമാണ് എന്ന ചിന്തയിൽ നിന്നുമാണ് സംഘർഷങ്ങൾ ഉണ്ടാവുന്നത്. എന്നാൽ ഈ ചിന്ത കൊണ്ട് മാത്രം സംഘർഷങ്ങൾ ഉണ്ടാവുകയോ അതല്ലെങ്കിൽ സാമൂഹിക പ്രസ്ഥാനങ്ങൾ ഉയർന്നു വരികയോ ചെയ്യുന്നില്ല. സുസ്ഥിരവും അതുപോലെ തന്നെ സംഘടിതവുമായ ഒരു സാമൂഹിക പ്രസ്ഥാനം രൂപീകരിക്കുന്നതിന് അതുമായി ബന്ധപ്പെട്ട ജനങ്ങളെ സംഘടിപ്പിക്കുകയും അണിനിരത്തുകയും വേണം. ഇതിന് നേതൃത്വവും സംഘാടനവും വേണം. അപ്പോൾ തങ്ങളുടെ അവസ്ഥ മറ്റുള്ളവരെക്കാൾ മോശമാണ് എന്ന ചിന്തയിൽ നിന്ന് മാത്രം സാമൂഹിക പ്രസ്ഥാനങ്ങൾ ഉയർന്നു വരുന്നില്ല. നേതൃത്വവും സംഘാടനവും വളരെ പ്രധാനപ്പെട്ടതാണ്. ദെൻ തിയറി ഓഫ് മാൻകർ ഓൾസൺ. മാൻകർ ഓൾസണിൻ്റെ സിദ്ധാന്തം. ദി ലോജിക് ഓഫ് കളക്റ്റീവ് ആക്ഷൻ എന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ സാമൂഹിക പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള ഒരു സിദ്ധാന്തം അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. അക്കോർഡിംഗ് ടു മാൻകർ ഓൾസൺ, സോഷ്യൽ മൂവ്മെൻറ്റ്സ് ആർ ക്രിയേറ്റഡ് ബൈ ഇൻഡിവിജ്വൽസ് ഫോളോയിങ് ദെയർ സെൽഫ് ഇൻട്രസ്റ്റ്. സ്വാർത്ഥ താല്പര്യം പിന്തുടരുന്ന യുക്തിബോധമുള്ള വ്യക്തികളുടെ പ്രവർത്തനങ്ങളാണ് സാമൂഹിക പ്രസ്ഥാനങ്ങളുടെ വളർച്ചയ്ക്ക് കാരണമെന്ന് ഓൾസൺ വാദിച്ചു. അതായത് ഇദ്ദേഹത്തിൻ്റെ വിശ്വാസപ്രകാരം വ്യക്തിപരമായ എന്തെങ്കിലും ഗുണം അതല്ലെങ്കിൽ നേട്ടം ഉണ്ടെങ്കിൽ മാത്രമേ ഒരാൾ സാമൂഹിക പ്രസ്ഥാനത്തിൽ ചേരുകയുള്ളൂ. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ എ പേഴ്സൺ വിൽ പാർട്ടിസിപ്പേറ്റ് ഇൻ എ മൂവ്മെൻറ്റ് ഓൺലി ഇഫ് ദി റിസ്ക്സ് ആർ ലെസ് ദാൻ ദി ഗെയിൻസ്. അദ്ദേഹം പറയുന്നത് നഷ്ടത്തേക്കാൾ ലാഭമുണ്ടെങ്കിൽ മാത്രമേ ഒരാൾ സാമൂഹിക പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുകയുള്ളൂ എന്നാണ്. എന്നാൽ പലരും ഈ സിദ്ധാന്തത്തെ എതിർത്തു. ഓൾസൻ്റെ തിയറിയുടെ വിമർശകർ പറയുന്നത് ഓൾ പീപ്പിൾ വിൽ നോട്ട് കാൽക്കുലേറ്റ് പേഴ്സണൽ ഗെയിൻസ് ആൻഡ് പ്രോഫിറ്റ്സ് ബിഫോർ ജോയിനിങ് എ മൂവ്മെൻറ്റ്. എല്ലാ വ്യക്തികളും സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളിൽ ചേരുന്നതിന് മുമ്പ് ലാഭനഷ്ടങ്ങളെക്കുറിച്ച് കണക്ക് കൂട്ടാറില്ല എന്നാണ് വിമർശകർ പറയുന്നത്. ഇനി നമുക്ക് പറയാനുള്ളത് റിസോഴ്സ് മൊബിലൈസേഷൻ തിയറി, വിഭവ സജ്ജീകരണ സിദ്ധാന്തം. മെക്കാർത്തി, സാൾട്ട് എന്നീ ചിന്തകരാണ് വിഭവ സജ്ജീകരണ സിദ്ധാന്തം കൊണ്ടുവന്നത്. ഈ തിയറി ഓൾസൻ്റെ തിയറിയെ എതിർത്തു. ഇവരുടെ വീക്ഷണ പ്രകാരം ദി സക്സസ് ഓഫ് എ സോഷ്യൽ മൂവ്മെൻറ്റ് ഈസ് ഡിപ്പെൻഡിങ് ഓൺ ഇറ്റ്സ് എബിലിറ്റി ടു മൊബിലൈസ് റിസോഴ്സസ്. സാമൂഹിക പ്രസ്ഥാനങ്ങളുടെ വിജയത്തിൻ്റെ അടിസ്ഥാനം വിഭവങ്ങൾ സജ്ജീകരിക്കുന്നതിനുള്ള ഈ പ്രസ്ഥാനത്തിൻ്റെ കഴിവാണ് എന്നവർ വാദിച്ചു. വിഭവങ്ങൾ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് നേതൃത്വം, സംഘടനാ പാടവം, വിനിമയ സൗകര്യങ്ങൾ എന്നിവയാണ്. വിഭവ സജ്ജീകരണ സിദ്ധാന്തവും വിമർശനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ടൈപ്സ് ഓഫ് സോഷ്യൽ മൂവ്മെൻറ്റ്സ്, പലതരം സാമൂഹിക പ്രസ്ഥാനങ്ങൾ. സോഷ്യൽ മൂവ്മെൻറ്റ്സ് ക്യാൻ ബി ക്ലാസിഫൈഡ് ഇൻ ടു ത്രീ. ഫസ്റ്റ് വൺ, റിഡംപ്റ്റീവ് ഓർ ട്രാൻസ്ഫോർമേറ്ററി, വിമോചനാത്മകം അതല്ലെങ്കിൽ പരിവർത്തനാത്മകം. രണ്ടാമത്തേത് റിഫോമിസ്റ്റ്, പരിഷ്കരണാത്മകം. അതുപോലെ റവല്യൂഷണറി, വിപ്ലവാത്മകം. എന്നിങ്ങനെ സാമൂഹിക പ്രസ്ഥാനങ്ങളെ മൂന്നായി തരംതിരിക്കാം. അംഗങ്ങളുടെ പ്രവർത്തനത്തിലും വ്യക്തിപരമായ അവബോധത്തിലും മാറ്റം വരുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന സാമൂഹിക പ്രസ്ഥാനത്തിനാണ് വിമോചനാത്മക പ്രസ്ഥാനം എന്ന് പറയുന്നത്, അതായത് പരിവർത്തനാത്മകം എന്ന് പറയുന്നത്. എന്നാൽ റിഫോർമേറ്റീവ്, പരിഷ്കരണാത്മകമായ സാമൂഹിക പ്രസ്ഥാനം എന്ന് പറയുന്നത് നിലവിലുള്ള സാമൂഹിക രാഷ്ട്രീയ ക്രമീകരണങ്ങളിൽ സാവധാനത്തിൽ പടിപടിയായി മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് ശ്രമിക്കുന്ന സാമൂഹിക പ്രസ്ഥാനങ്ങൾക്കാണ് പരിഷ്കരണാത്മക പ്രസ്ഥാനങ്ങളെന്ന് പറയുന്നത്. മൂന്നാമത്തേത് റവല്യൂഷണറി, വിപ്ലവാത്മകമായ സാമൂഹിക പ്രസ്ഥാനങ്ങൾ. ദിസ് മൂവ്മെൻറ്റ്സ് അറ്റംപ്റ്റ് ടു റാഡിക്കലി ട്രാൻസ്ഫോം സോഷ്യൽ റിലേഷൻസ് ഓഫൺ ബൈ ക്യാപ്ചറിംഗ് സ്റ്റേറ്റ് പവർ. വലിയ മാറ്റങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്ന സാമൂഹിക പ്രസ്ഥാനങ്ങൾക്കാണ് വിപ്ലവാത്മക സാമൂഹിക പ്രസ്ഥാനം എന്ന് പറയുന്നത്. എന്നാൽ ഇങ്ങനെയുള്ള സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ സ്വഭാവത്തിൽ പിന്നീട് മാറ്റങ്ങൾ കാണാറുണ്ട്. സാമൂഹിക പ്രസ്ഥാനങ്ങളെ നമുക്ക് പഴയതും പുതിയതും എന്നായിട്ടും തരംതിരിക്കാം. മോസ്റ്റ് ഓഫ് ദി സോഷ്യൽ മൂവ്മെൻറ്റ്സ് ഓഫ് ദി 20th സെഞ്ചുറി വർ ഓൾഡ് സോഷ്യൽ മൂവ്മെൻറ്റ്സ്. 20th century ഉയർന്നു വന്ന മിക്ക സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളും പഴയ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളായിരുന്നു. ഓൾഡ് സോഷ്യൽ മൂവ്മെൻറ്റ്സ് ആർ ക്ലാസ് ബേസ്ഡ് മൂവ്മെൻറ്റ്സ്. പഴയ സാമൂഹിക പ്രസ്ഥാനങ്ങൾ വർഗാധിഷ്ഠിത പ്രസ്ഥാനങ്ങളായിരുന്നു, അതല്ലെങ്കിൽ ആൻറ്റി കൊളോണിയൽ മൂവ്മെൻറ്റ്സ്, കോളനി വിരുദ്ധ പ്രസ്ഥാനങ്ങളായിരുന്നു. അതായത് കൊളോണിയൽ ഭരണങ്ങൾക്കെതിരെ ഉയർന്നു വന്ന പ്രസ്ഥാനങ്ങൾ. അതുപോലെ തന്നെ തൊഴിലാളി പ്രസ്ഥാനം, കർഷക പ്രസ്ഥാനം, ദേശീയ പ്രസ്ഥാനം തുടങ്ങിയവയൊക്കെ പഴയ സാമൂഹിക പ്രസ്ഥാനങ്ങളിൽ ഉൾക്കൊള്ളുന്നു. എന്നാൽ പുതിയ സാമൂഹിക പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് ദി ആൻറ്റി വാർ മൂവ്മെൻറ്റ്, വിമൻസ് മൂവ്മെൻറ്റ് ആൻഡ് ദി എൻവയോൺമെൻറ്റൽ മൂവ്മെൻറ്റ്, യുദ്ധവിരുദ്ധ പ്രസ്ഥാനങ്ങൾ, പൗരാവകാശ പ്രസ്ഥാനങ്ങൾ, വനിതാ പ്രസ്ഥാനങ്ങൾ, പരിസ്ഥിതി പ്രസ്ഥാനങ്ങൾ തുടങ്ങിയവയാണ് പുതിയ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളിൽ ഉയർന്നു വരുന്നത്.
അതായത് പഴയതും പുതിയതുമായ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായിരുന്നു. ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് സോഷ്യൽ മൂവ്മെൻറ്റ്സ് ഇൻ ഇന്ത്യ, ഇന്ത്യയിലെ സാമൂഹിക പ്രസ്ഥാനങ്ങൾ. ഇന്ത്യയിൽ ധാരാളം സാമൂഹിക പ്രസ്ഥാനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇന്ത്യയിലെ സാമൂഹിക പ്രസ്ഥാനങ്ങൾ പലപ്പോഴും വർഗപരമായ അതിർത്തികളെ മറികടന്നുകൊണ്ട് പങ്കാളികളെ ഒന്നിപ്പിച്ചിട്ടുണ്ട്. അതിനൊരു ഉദാഹരണമാണ് വനിതാ പ്രസ്ഥാനം. വനിതാ പ്രസ്ഥാനങ്ങളിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ഉണ്ട്. പാരിസ്ഥിതിക പ്രസ്ഥാനങ്ങൾ, ഇക്കോളജിക്കൽ മൂവ്മെൻറ്റ്സ്, പ്രകൃതിയെ അമിതമായി ചൂഷണം ചെയ്യുന്നതിനെതിരെ ഉയർന്നു വന്ന പ്രസ്ഥാനമാണ് പരിസ്ഥിതി പ്രസ്ഥാനം. ഇത് പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിലകൊണ്ടു. ഗവൺമെൻറ്സ് ഇംപ്ലിമെൻറ്റഡ് മെനി ഡെവലപ്മെൻ്റൽ പ്രോഗ്രാംസ് ഓവർ എക്സ്പ്ലോയിറ്റിംഗ് ദി നാച്ചുറൽ റിസോഴ്സസ്. പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഗവൺമെൻറ് നടത്തിയത്. ഇത് വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. വികസന പ്രവർത്തനങ്ങളുടെ പേരിൽ പാവപ്പെട്ട ജനവിഭാഗങ്ങളെ അവരുടെ വീടുകളിൽ നിന്നും കുടിയൊഴിപ്പിക്കുകയും ഇതുവഴി അവർക്ക് അവരുടെ ജീവിതമാർഗം നഷ്ടപ്പെടുകയും ചെയ്തു. അതുപോലെ വ്യവസായശാലകൾ മലിനീകരണം പോലെയുള്ള ധാരാളം പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് കാരണമായി. ഇങ്ങനെയുള്ള പാരിസ്ഥിതിക ചൂഷണങ്ങൾക്കും പ്രശ്നങ്ങൾക്കുമെതിരെ ഉയർന്നു വന്ന പ്രസ്ഥാനങ്ങളാണ് പാരിസ്ഥിതിക പ്രസ്ഥാനങ്ങൾ. ദി ഇമ്പോർട്ടൻ്റ് എമംഗ് ദം ആർ ചിപ്കോ മൂവ്മെൻറ്റ്, നർമ്മദ ബച്ചാവോ ആന്തോളൻ ആൻഡ് ദി മൂവ്മെൻറ്റ് എഗെയിൻസ്റ്റ് കൊക്കോകോള കമ്പനി അറ്റ് പ്ലാച്ചിമട. ചിപ്കോ പ്രസ്ഥാനം, നർമ്മദ ബച്ചാവോ ആന്തോളൻ, അതുപോലെ പ്ലാച്ചിമടയിലെ കൊക്കോകോള കമ്പനിക്കെതിരെയുള്ള സമരം എന്നിവ പാരിസ്ഥിതിക പ്രസ്ഥാനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ദി ചിപ്കോ മൂവ്മെൻറ്റ് ഈസ് ആൻ ഇക്കോളജിക്കൽ മൂവ്മെൻറ്റ്. ചിപ്കോ പ്രസ്ഥാനം ഒരു പാരിസ്ഥിതിക പ്രസ്ഥാനമാണ്. ഹിമാലയൻ താഴ്വരയിലെ കുന്നുകളിലാണ് ഇത് രൂപം കൊണ്ടത്. ചിപ്കോ മൂവ്മെൻറ്റ് ഒറിജിനേറ്റഡ് ഫ്രം ദി എഫേർട്സ് ഓഫ് ദി വില്ലേജേഴ്സ് ടു സേവ് ദി ഓക്ക് ആൻഡ് റോഡെൻഡ്രോൺ ഫോറസ്റ്റ് നിയർ ദെയർ വില്ലേജ്. ഈ ഗ്രാമവാസികൾ അവർക്കടുത്തുള്ള വനങ്ങളിലെ ഓക്ക് മരങ്ങളും റോഡെൻഡ്രോൺ കാടുകളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി നിലകൊണ്ടു. ഗവൺമെൻറ് വനം കരാറുകാർ മരങ്ങൾ മുറിക്കുന്നതിനെത്തിയപ്പോൾ ഈ ഗ്രാമവാസികൾ മുന്നോട്ട് വന്ന് മരങ്ങളെ കെട്ടിപ്പിടിച്ച് ഈ മരങ്ങളെ സംരക്ഷിച്ചു. ഇവർ വനങ്ങൾക്ക് വലിയ മൂല്യം കൽപ്പിച്ചു. ഇങ്ങനെ പരിസ്ഥിതിയെയും മരങ്ങളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉയർന്നു വന്ന ഒരു പ്രധാനപ്പെട്ട പ്രസ്ഥാനമാണ് ചിപ്കോ പ്രസ്ഥാനം. അടുത്തതായി വർഗാധിഷ്ഠിത പ്രസ്ഥാനങ്ങൾ, ക്ലാസ് ബേസ്ഡ് മൂവ്മെൻറ്റ്സ്. ദി ക്ലാസ് ബേസ്ഡ് മൂവ്മെൻറ്റ്സ് മെയിൻലി ഇൻക്ലൂഡ് പേഴ്സൺ മൂവ്മെൻറ്റ്സ് ആൻഡ് വർക്കേഴ്സ് മൂവ്മെൻറ്റ്സ്. വർഗാധിഷ്ഠിത പ്രസ്ഥാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടവ കർഷക പ്രസ്ഥാനങ്ങളും തൊഴിലാളി പ്രസ്ഥാനങ്ങളുമാണ്. ഇന്ത്യയിൽ കൊളോണിയൽ കാലഘട്ടത്തിന് മുമ്പ് തന്നെ കർഷക സമരങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ കർഷക സമരങ്ങൾ ദേ വർ മെയിൻലി ഡയറക്റ്റഡ് എഗെയിൻസ്റ്റ് ലാൻഡ് ലോർഡ്സ്, മണി ലെൻഡേഴ്സ്, പ്ലാന്റേഴ്സ് ആൻഡ് ഗവൺമെൻറ്. ഭൂവുടമകൾ, പണമിടപാടുകാർ, ഗവൺമെൻറ്, തോട്ടമുടമകൾ എന്നിവർക്കെതിരെ കർഷകർ ഇടയ്ക്കിടെ കലാപം ചെയ്തിരുന്നു. ആദ്യകാലത്തുള്ള കർഷക പ്രസ്ഥാനങ്ങൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒതുങ്ങി നിൽക്കുന്നതായിരുന്നു. 1859-62 കാലത്തെ ബംഗാൾ കലാപം കർഷക പ്രസ്ഥാനങ്ങളിലൊന്നാണ്. നീലം തോട്ടമുടമകൾക്കെതിരെയായിരുന്നു ഈ സമരം. അതുപോലെ 1875 ഡെക്കാൻ ലഹളകൾ പണമിടപാടുകാർക്കെതിരെയുണ്ടായ കർഷക സമരമാണ്. അതുപോലെ ഗാന്ധി വാണ്ടഡ് ടു ഗെറ്റ് സപ്പോർട്ട് ഓഫ് ദി പേസൻസ് ടു ദി നാഷണൽ മൂവ്മെൻറ്റ്സ്. ദേശീയ പ്രസ്ഥാനത്തിൽ കർഷകരുടെ പിന്തുണ നേടുന്നതിന് വേണ്ടി ഗാന്ധിജി കർഷക പ്രസ്ഥാനങ്ങൾ സംഘടിപ്പിക്കാൻ ശ്രമിച്ചു. അങ്ങനെ ഗാന്ധി ഓർഗനൈസ്ഡ് മെയിൻലി 3 അഗ്രേറിയൻ മൂവ്മെൻറ്റ്സ്. 3 കർഷക പ്രസ്ഥാനങ്ങൾ ഗാന്ധിജി സംഘടിപ്പിച്ചു. ദി ചമ്പാരൻ സത്യാഗ്രഹ ഓഫ് 1917. 1917 ചമ്പാരൻ സത്യാഗ്രഹം. ഇത് ബീഹാറിലെ ചമ്പാരൻ ജില്ലയിൽ നീലം കർഷകർക്ക് വേണ്ടി തോട്ടമുടമകൾക്കെതിരെ സംഘടിപ്പിച്ച സമരമായിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു സത്യാഗ്രഹമാണ് ഖേഡ സത്യാഗ്രഹ ഓഫ് 1918. ഇത് ഗുജറാത്തിലെ ഖേഡയിൽ നടന്നതായിരുന്നു. നികുതി ഇളവ് ആവശ്യപ്പെട്ടായിരുന്നു ഈ സമരം നടന്നത്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന മറ്റൊരു സമരമാണ് ദി ബർദോളി സത്യഗ്രഹ ഓഫ് 1928. 1928 ബർദോളി സത്യഗ്രഹം. സൂററ്റ് ജില്ലയിൽ ബർദോളിയിൽ ഒരു നികുതി നിഷേധ സമരം സംഘടിപ്പിക്കാൻ ഗാന്ധി തീരുമാനിച്ചു. ഗാന്ധിജിയുടെ ശിഷ്യൻ സർദാർ വല്ലഭായ് പട്ടേലാണ് ഈ സമരം സംഘടിപ്പിച്ചത്. അതുപോലെ തന്നെ അറ്റ് ദി ടൈം ഓഫ് ഇൻഡിപെൻഡൻസ് ഇന്ത്യ വിറ്റ്നസ്ഡ് ടു ഗ്രേറ്റ് പാഷൻ മൂവ്മെൻറ്റ്സ്, നെയിംലി ദി തേബാഗ മൂവ്മെൻറ്റ് ആൻഡ് ദി തെലങ്കാന മൂവ്മെൻറ്റ്. സ്വാതന്ത്ര്യകാലത്ത് ഉയർന്നു വന്ന പ്രധാനപ്പെട്ട രണ്ട് കർഷക സമരങ്ങളാണ് തേബാഗ പ്രസ്ഥാനവും തെലങ്കാന സമരവും. ലഭിക്കുന്ന വിളവിൻ്റെ 1/2 ഭാഗം ഞങ്ങൾക്ക് ലഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബംഗാളിലെ പങ്കുപാട്ടക്കാരായ കൃഷിക്കാർ നടത്തിയ സമരമാണ് തേബാഗ സമരം. അത്രയും നാൾ അവർക്ക് ലഭിച്ചിരുന്നത് വിളവിൻ്റെ പകുതി മാത്രമായിരുന്നു.
ലഭിക്കുന്ന വിളവിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം അവർ ആവശ്യപ്പെട്ടു. എന്നാൽ തെലങ്കാന സമരം നാട്ടുരാജ്യമായ തെലങ്കാനയിലെ വൻകിട ഭൂവുടമകൾക്കെതിരെ നടന്ന സമരമാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രസ്ഥാനമാണ് 1967 ബംഗാളിൽ നക്സൽബാരി പ്രദേശത്ത് ആരംഭിച്ച നക്സൽബാരി പ്രസ്ഥാനം. ഭൂവുടമകളുടെ ചൂഷണങ്ങൾക്കെതിരെ ആദിവാസികളും പങ്കുകൃഷിക്കാരും കുടിയാന്മാരും ചെറുകിട കർഷകരും നടത്തിയ ഈ സമരത്തിന് ചാരു മജുംദാറിൻ്റെ നേതൃത്വത്തിലുള്ള CPI ആണ് നേതൃത്വമേകിയത്. ഈ സമരത്തിൽ ധാരാളം ഭൂവുടമകൾ കൊല്ലപ്പെടുകയും അവരുടെ ഭൂമി ബലമായി പിടിച്ചെടുത്ത് ഭൂരഹിതർക്ക് നൽകുകയും അവരുടെ വയലുകളിൽ നിന്ന് വിളവുകൾ കൊയ്തെടുക്കുകയും ചെയ്തു. ന്യൂ ഫാർമേഴ്സ് മൂവ്മെൻറ്റ്സ്, പുതിയ കർഷക പ്രസ്ഥാനങ്ങൾ. ദി ന്യൂ ഫാർമേഴ്സ് മൂവ്മെൻറ്റ്സ് ബിഗൻ ഇൻ ദി 1970s ഇൻ പഞ്ചാബ് ആൻഡ് തമിഴ്നാട്. 1970s പഞ്ചാബിലും തമിഴ്നാട്ടിലുമാണ് പുതിയ കർഷക പ്രസ്ഥാനങ്ങൾ ഉയർന്നു വന്നത്. ദിസ് മൂവ്മെൻറ്റ്സ് വാസ് സ്ട്രോങ്ലി ആൻറ്റി സ്റ്റേറ്റ് ആൻഡ് ആൻറ്റി അർബൺ. ഈ പ്രസ്ഥാനങ്ങൾ മുഖ്യമായും ഗവൺമെൻറ് വിരുദ്ധ നഗരവിരുദ്ധ പ്രസ്ഥാനങ്ങളായിരുന്നു. ഉൽപ്പന്നങ്ങളുടെ ഉയർന്ന വിലയും നികുതി ഇളവും വായ്പകളും തുടങ്ങിയ കാര്യങ്ങളായിരുന്നു അവർ മുന്നോട്ട് വെച്ചത്. ഈ പ്രസ്ഥാനങ്ങൾ പല രീതിയിലുള്ള പ്രക്ഷോഭ രീതികളും ഉപയോഗിച്ചിരുന്നു. അടുത്തതായി വർക്കേഴ്സ് മൂവ്മെൻറ്റ്, തൊഴിലാളികളുടെ പ്രസ്ഥാനങ്ങൾ. തൊഴിലാളികൾ അവരുടെ അവസരങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ധാരാളം പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്. ദി വർക്കേഴ്സ് മൂവ്മെൻറ്റ് എമർജ്ഡ് ഇൻ ഇന്ത്യ വിത്ത് ദി ഗ്രോത്ത് ഓഫ് മോഡേൺ ഫാക്ടറീസ്. ആധുനിക വ്യവസായങ്ങൾ വളർന്നതോടുകൂടെയാണ് ഇന്ത്യയിൽ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ ഉയർന്നു വന്നത്. ദെയർ കണ്ടീഷൻ വെർ ഡിപ്ലോറബിൾ. ഈ തൊഴിലാളികളുടെ അവസ്ഥ വളരെ ശോചനീയമായിരുന്നു. ദി വർക്കേഴ്സ് വെയർ എക്സ്പ്ലോയ്റ്റഡ് ബൈ ദി ക്യാപിറ്റലിസ്റ്റ് ബൈ ഓൾ മീൻസ്. മുതലാളി വർഗം തൊഴിലാളികളെ എല്ലാവിധത്തിലും ചൂഷണം ചെയ്തു. കുറഞ്ഞ വേതനം, ദീർഘമായ അധ്വാനം, അതുപോലെ തന്നെ അപകടകരവും വൃത്തിഹീനവുമായ സാഹചര്യം, ബാലവേല, സ്ത്രീ ചൂഷണം, ഇങ്ങനെ ധാരാളം പ്രശ്നങ്ങൾ അവർ നേരിടേണ്ടി വന്നു. ഇക്കാലത്ത് ഗവൺമെൻറ് തൊഴിലാളികൾക്ക് വേണ്ടി യാതൊരു നിയമ നടപടിയും സ്വീകരിച്ചിരുന്നില്ല. ദി ട്രേഡ് യൂണിയൻ മൂവ്മെൻറ്റ് ഇൻ ഇന്ത്യ വാസ് ഫോംഡ് ഓൺലി ആഫ്റ്റർ ദി എൻഡ് ഓഫ് ദി ഫസ്റ്റ് വേൾഡ് വാർ. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം മാത്രമാണ് ഇന്ത്യയിൽ ട്രേഡ് യൂണിയൻ സ്ഥാപിക്കപ്പെട്ടത്. ദി ഫസ്റ്റ് ട്രേഡ് യൂണിയൻ വാസ് എസ്റ്റാബ്ലിഷ്ഡ് ഇൻ April 1918 ഇൻ മദ്രാസ് ബൈ BP വാഡിയ. BP വാഡിയയുടെ നേതൃത്വത്തിലാണ് ആദ്യത്തെ തൊഴിലാളി പ്രസ്ഥാനം ട്രേഡ് യൂണിയൻ ഉയർന്നു വന്നത്. അതുപോലെ ഇൻ 1918 മഹാത്മാഗാന്ധി ഫൗണ്ടഡ് ദി ടെക്സ്റ്റൈൽ ലേബർ അസോസിയേഷൻ. 1918 ഗാന്ധിജി ടെക്സ്റ്റൈൽ ലേബർ അസോസിയേഷൻ സ്ഥാപിച്ചു. ദേശീയാടിസ്ഥാനത്തിലുള്ള ട്രേഡ് യൂണിയൻ സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളും ഇക്കാലത്തുണ്ടായി. അങ്ങനെ 1920 ബോംബെയിൽ വെച്ച് അഖിലേന്ത്യാ ട്രേഡ് യൂണിയൻ കോൺഗ്രസ് രൂപീകരിച്ചു. ഇൻ 1922 ദി ഗവൺമെൻറ് പാസ്ഡ് ദി ഫോർത്ത് ഫാക്ടറീസ് ആക്ട്. 1922 ഗവൺമെൻറ് നാലാം ഫാക്ടറി നിയമം പാസ്സാക്കി. ഈ നിയമം തൊഴിലാളികളുടെ ജോലി സമയം 10 മണിക്കൂറായി കുറച്ചു. അതുപോലെ 1926 ട്രേഡ് യൂണിയൻ ആക്ട് പാസ്സാക്കപ്പെട്ടതോടെ ട്രേഡ് യൂണിയനുകൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള അവകാശം ലഭിച്ചു. ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് കാസ്റ്റ് ബേസ്ഡ് മൂവ്മെൻറ്റ്സ്, ജാതി അടിസ്ഥാനത്തിലുള്ള പ്രസ്ഥാനങ്ങൾ. ദളിത് മൂവ്മെൻറ്റ്, ദളിത് പ്രസ്ഥാനം. മനുഷ്യരായി പരിഗണിക്കാൻ വേണ്ടിയായിരുന്നു ദളിത് പ്രസ്ഥാനങ്ങളുടെ കീഴിലുള്ള സാമൂഹിക പ്രസ്ഥാനങ്ങൾ ഉയർന്നു വന്നത്. ഇറ്റ് ഈസ് എ സ്ട്രഗിൾ ഫോർ സെൽഫ് കോൺഫിഡൻസ് ആൻഡ് സെൽഫ് ഡിറ്റർമിനേഷൻ. ആത്മവിശ്വാസത്തിനും സ്വയം നിർണയാവകാശത്തിനും വേണ്ടിയുള്ള പോരാട്ടങ്ങളായിരുന്നു അത്. ദളിത് പ്രസ്ഥാനങ്ങൾക്കെതിരെ നിലനിന്നിരുന്ന കടുത്ത ചൂഷണവും വിവേചനവും അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഈ പ്രസ്ഥാനങ്ങൾ ആരംഭിച്ചത്. ഇറ്റ് ഈസ് എ സ്ട്രഗിൾ ഫോർ അബോളിഷിംഗ് ദി സ്റ്റിഗ്മ ഓഫ് അൺടച്ചബിലിറ്റി. തൊട്ടുകൂടായ്മ ഉണ്ടാക്കിത്തീർത്ത അപമാനം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളായിരുന്നു ഇവ. ദളിത് എന്ന പദം തന്നെ അടിച്ചമർത്തപ്പെട്ടവരെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി ഉയർന്നു വന്ന പദമാണ്. നിയോ ബുദ്ധമതക്കാരാണ് ഈ പദം ആദ്യമായി ഉപയോഗിച്ചത്. ദി ദളിത് മൂവ്മെൻറ്റ് ഹാസ് നൗ അക്യൂർഡ് അൺക്വസ്റ്റ്യൻഡ് പ്ലേസ് ഇൻ ദി പബ്ലിക് സ്ഫിയർ. ഇന്ന് ദളിത് പ്രസ്ഥാനങ്ങൾക്ക് പൊതുമണ്ഡലങ്ങളിൽ പ്രമുഖമായ സ്ഥാനമുണ്ട്. ദി ദളിത് മൂവ്മെൻറ്റ് ആഫ്റ്റർ അംബേദ്കർസ് ടൈം ഹാഡ് എ റെവല്യൂഷണറി ക്യാരക്ടർ. അംബേദ്കറിന് ശേഷമുണ്ടായ ദളിത് പ്രസ്ഥാനങ്ങൾക്ക് ഒരു വിപ്ലവാത്മക സ്വഭാവമുണ്ടായിരുന്നു. മതപരിവർത്തനം പോലെയുള്ള രീതികൾ ഇതിൽ ഉൾപ്പെട്ടിരുന്നു. ജാതി പീഡനം, സാമ്പത്തിക ചൂഷണം തുടങ്ങിയവ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഈ പ്രസ്ഥാനങ്ങൾ നിലകൊണ്ടു. അടുത്തതായി ബാക്ക്വേർഡ് കാസ്റ്റ്സ്, ബാക്ക്വേർഡ് ക്ലാസസ് മൂവ്മെൻറ്റ്സ്, പിന്നോക്ക ജാതി, പിന്നോക്ക വർഗ പ്രസ്ഥാനങ്ങൾ. ദി ടേം ബാക്ക്വേർഡ് ക്ലാസസ് വാസ് ഇൻ യൂസ് ഇൻ ഡിഫറെൻറ്റ് പാർട്സ് ഓഫ് ദി കൺട്രി സിൻസ് ദി ലേറ്റ് 19th century. 19th century അവസാന കാലം മുതൽ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും പിന്നോക്ക വർഗങ്ങൾ എന്ന പദം ഉപയോഗത്തിലുണ്ടായിരുന്നു. മദ്രാസ് പ്രസിഡൻസി, അതുപോലെ നാട്ടുരാജ്യമായ മൈസൂർ, ബോംബെ പ്രസിഡൻസി എന്നിവിടങ്ങളിൽ ഈ പദം വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. കൊളോണിയൽ ഗവൺമെൻറ് ജാതിയുടെ അടിസ്ഥാനത്തിൽ സഹായങ്ങളും പിന്തുണകളും നൽകിയിരുന്നു.
ഈ ആനുകൂല്യങ്ങൾ സ്വന്തം ജാതിക്കകത്ത് നിലകൊള്ളാൻ ജനങ്ങളെ പ്രേരിപ്പിച്ചു. ഫ്രം ദി 1920s, എ നമ്പർ ഓഫ് ഓർഗനൈസേഷൻ ഓഫ് ദി ബാക്ക്വേർഡ് കാസ്റ്റ് എമേജ്ഡ് ഇൻ ഡിഫറൻറ്റ് പാർട്സ് ഓഫ് ദി കൺട്രി. 1920 മുതൽ പിന്നോക്ക ജാതി പിന്നോക്ക വർഗ വിഭാഗങ്ങളുടെ ധാരാളം സംഘടനകൾ രാജ്യത്തിൻ്റെ പല ഭാഗത്തായി ഉയർന്നു വന്നു. യുണൈറ്റഡ് പ്രൊവിൻസസ് ഹിന്ദു ബാക്ക്വേർഡ് ക്ലാസസ് ലീഗ്, ഓൾ ഇന്ത്യ ബാക്ക്വേർഡ് ക്ലാസസ് ഫെഡറേഷൻ തുടങ്ങിയവ ഇതിൽ ഉൾക്കൊള്ളുന്നു. ദളിതരുടെയും മറ്റു പിന്നോക്ക വിഭാഗങ്ങൾക്കുമിടയിൽ സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ ഉയർന്നു വന്നത് ഉയർന്ന ജാതിക്കാർക്കിടയിൽ ഭീതിയുണ്ടാക്കി. ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ദി ട്രൈബൽ മൂവ്മെൻറ്റ്സ്, ഗോത്രവർഗ പ്രസ്ഥാനങ്ങൾ. മെനി ഓഫ് ദി ട്രൈബൽ മൂവ്മെൻറ്റ്സ് ടുക്ക് പ്ലേസ് ഇൻ ദി ട്രൈബൽ ബെൽറ്റ് ഇൻ മിഡിൽ ഇന്ത്യ. ഗോത്രവർഗ പ്രസ്ഥാനങ്ങളിൽ ഭൂരിഭാഗവും ഉണ്ടായിട്ടുള്ളത് ഗോത്ര മേഖലകളിലാണ്. സന്താൾ, ഹോസ്, ഒറാവോൻ, മുണ്ട തുടങ്ങിയ ഗോത്രവിഭാഗങ്ങൾ താമസിക്കുന്ന മേഖലകളിലാണ് ഈ പ്രസ്ഥാനങ്ങൾ ഉയർന്നു വന്നത്. ജാർഖണ്ഡ് മൂവ്മെൻറ്റ്, ജാർഖണ്ഡ് പ്രസ്ഥാനം. ഛോട്ട നാഗ്പൂർ പ്രദേശത്തെ ഗോത്രവർഗക്കാർ സ്വയം ഭരണത്തിനു വേണ്ടി നടത്തിയ പോരാട്ടമാണ് ജാർഖണ്ഡ് പ്രസ്ഥാനം. ഈ പോരാട്ടത്തിൻ്റെ ഫലമായി 2000 ദക്ഷിണ ബീഹാറിൻ്റെ ഒരു ഭാഗത്തു നിന്നും ജാർഖണ്ഡ് സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടു. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിന് നേതൃത്വം നൽകിയത് ഗോത്രവർഗക്കാരുടെ നേതാവായ ബിർസ മുണ്ടയാണ്. മരണശേഷം ഇദ്ദേഹം ജാർഖണ്ഡ് പ്രസ്ഥാനത്തിൻ്റെ വിഗ്രഹമായി മാറി. ദി ലീഡേഴ്സ് ഓഫ് ദി ജാർഖണ്ഡ് മൂവ്മെൻറ്റ് ഫൗട്ട് എഗെയിൻസ്റ്റ് മെനി ഇഷ്യൂസ്. ധാരാളം പ്രശ്നങ്ങൾക്കെതിരെ ജാർഖണ്ഡ് പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാർ പോരാട്ടം നടത്തി. വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഭൂമി കൈവശപ്പെടുത്തുന്നതിനെതിരെ, അതുപോലെ വായ്പകൾ, പാട്ടം തുടങ്ങിയവ പിരിച്ചെടുക്കുന്നതിനെതിരെ, ഇങ്ങനെ പല പ്രശ്നങ്ങൾക്കുമെതിരെ ഇവർ പോരാട്ടം നടത്തി. വിമൻസ് മൂവ്മെൻറ്റ്, വനിതകളുടെ പ്രസ്ഥാനങ്ങൾ. പലതരത്തിലുള്ള അനാചാരങ്ങൾക്ക് ഇരകളായിരുന്ന സ്ത്രീകളുടെ ഉന്നമനത്തിനായി സാമൂഹ്യ പരിഷ്കർത്താക്കൾ പോരാടി. രാജാറാം മോഹൻ റോയ്, ജ്യോതിബാ ഫുലെ, സർ സയ്യിദ് അഹമ്മദ് ഖാൻ തുടങ്ങിയവർ ഇവരിൽ പ്രമുഖരായിരുന്നു. ദി ഏർലി 20th century സോ ദി ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ ഓഫ് വിമൺ ഇൻ ദി ഇന്ത്യൻ നാഷണൽ മൂവ്മെൻറ്റ്. 20th century ആരംഭത്തിൽ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയോടെ സ്ത്രീകൾ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുത്തു. ദേശീയ പ്രസ്ഥാനത്തിലും സ്ത്രീകളുടെ സജീവ സാന്നിധ്യമുണ്ടായി. സെവറൽ വിമൻസ് ഓർഗനൈസേഷൻസ് വെർ ഓൾസോ ഫോം ഡ്യൂറിംഗ് ദിസ് പീരീഡ്. ഇക്കാലത്ത് ധാരാളം വനിതാ സംഘടനകളും രൂപീകരിക്കപ്പെട്ടു. വിമൻസ് ഇന്ത്യ അസോസിയേഷൻ, ഓൾ ഇന്ത്യ വിമൻസ് കോൺഫറൻസ്, നാഷണൽ കൗൺസിൽ ഫോർ വിമൻ ഇൻ ഇന്ത്യ എന്നിവയാണ് അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. വനിതകളുടെ ക്ഷേമത്തിനും ദേശീയ വിമോചനത്തിനും വേണ്ടി ഈ പ്രസ്ഥാനങ്ങൾ പ്രവർത്തിച്ചു. ഇൻ ദി മിഡ് 1970s ദർ വാസ് എ റിനീവൽ ഓഫ് ദി വിമൻസ് മൂവ്മെൻറ്റ് ഇൻ ഇന്ത്യ. 1970 കാലഘട്ടത്തിൽ വനിതാ പ്രസ്ഥാനങ്ങൾക്ക് ഒരു പുത്തനുണർവ് അനുഭവപ്പെട്ടു. ദ ഫൗട്ട് എഗെയിൻസ്റ്റ് സെക്ഷൽ ഹരാസ്മെൻറ്റ് ആൻഡ് ടോറി. അലോങ് വിത്ത് ദിസ് അജിറ്റേഷൻ ഫോർ ലാൻഡ് റൈറ്റ്സ് ആൻഡ് എംപ്ലോയ്മെൻറ്റ് വെർ ഓൾസോ കണ്ടക്റ്റഡ്. ലൈംഗിക പീഡനങ്ങൾ, സ്ത്രീധന സമ്പ്രദായം തുടങ്ങിയ കാര്യങ്ങൾക്കെതിരെ ഈ പ്രസ്ഥാനങ്ങൾ പോരാടി. ഭൂമിയുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും വനിതാ പ്രസ്ഥാനങ്ങൾ പോരാടി. സ്ത്രീകൾക്കെതിരെയുള്ള ലിംഗവിവേചനങ്ങൾ ഒരു പരിധിവരെ ഇല്ലാതാക്കാൻ ഈ പ്രസ്ഥാനങ്ങൾക്ക് സാധിച്ചു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് ലാസ്റ്റ് ചാപ്റ്റർ, സോഷ്യൽ മൂവ്മെൻറ്റ്സ്, സാമൂഹിക പ്രസ്ഥാനങ്ങൾ. സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് കാരണമായ വ്യത്യസ്തമായ സാമൂഹിക പ്രസ്ഥാനങ്ങളെക്കുറിച്ചാണ് ചാപ്റ്ററിൽ നമ്മൾ ചർച്ച ചെയ്തത്. ഫീച്ചേഴ്സ് ഓഫ് സോഷ്യൽ മൂവ്മെൻറ്റ്സ്, ടൈപ്സ് ഓഫ് സോഷ്യൽ മൂവ്മെൻറ്റ്സ്, സാമൂഹിക പ്രസ്ഥാനങ്ങളുടെ സവിശേഷതകളും വ്യത്യസ്തമായ സാമൂഹിക പ്രസ്ഥാനങ്ങളെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്തു. അതുപോലെ ഇന്ത്യയിലെ സാമൂഹിക പ്രസ്ഥാനങ്ങൾ. ഇത്രയും കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്.